വിവാദം അടക്കമുള്ള വിഷയങ്ങളിൽ ആരോപണ വിധേയനായ കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ ചുമതലയൊഴിഞ്ഞു. മാണ്ഡ്യ ബിഷപ്പ് ആന്റണി കരിയിലിനെ സ്വതന്ത്ര ചുമതലയോടെ അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി വത്തിക്കാൻ നിയമിച്ചു. വിമത വിഭാഗത്തെ പിന്തുണച്ചതിന് സസ്പെൻഷനിലായ സഹായമിത്രാന്മാരെ കേരളത്തിന് പുറത്തെ രൂപതകളിലേക്ക് സ്ഥലം മാറ്റി. ഭൂമി വിവാദത്തിൽ ആരോപണം നേരിടുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അതിരൂപതയുടെ ഭരണ ചുമതല ഒഴിയണമെന്ന് നേരത്തെ തന്നെ ഒരു വിഭാഗം വൈദികർ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യങ്ങൾ കൂടി ചർച്ച ചെയ്താണ് വത്തിക്കാൻ പുതിയ ആർച്ച് ബിഷപ്പിനെ നിയമിച്ചത്. മാണ്ഡ്യരൂപത ബിഷപ്പും CMI സഭാംഗവുമായ ആന്റണി കരിയിലിനെ സ്വതന്ത്ര ചുമതല നൽകിയാണ് ആർച്ച് ബിഷപ്പാക്കിയത്. ഭരണപരവും സാമ്പത്തിക കാര്യങ്ങളിലും വൈദികരുടെ നിയമനം സ്ഥലമാറ്റം അടക്കമുള്ള വിഷയങ്ങളിലും പുതിയ ആർച്ച് ബിഷപ്പിന് സ്വതന്ത്രമായി തീരുമാനമെടുക്കാം. വത്തിക്കാന്റെ തീരുമാനം കർദിനാൾ ആലഞ്ചേരിയാണ് പ്രഖ്യാപിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക അധികാരങ്ങളുള്ള ഒരു ബിഷപ്പിനെ നിയമിക്കുകയാണ്. മാണ്ഡ്യരൂപതയുടെ മെത്രാനായിരിക്കുന്ന അഭിവന്യ ആന്റണി കരിയിൽ CMI പിതാവാണ്. സഭയിലെ വിവാദ വിഷയങ്ങളിൽ കർദിനാൾ വിരുദ്ധ ചേരിയിൽ നിന്ന സഹായമെത്രാന്മാരെ കേരളത്തിന് പുറത്തേക്ക് സ്ഥലം മാറ്റി. ബിഷപ്പ് സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് മാണ്ഡ്യ ബിഷപ്പാകും. ബിഷപ്പ് ജോസ് പുത്തൻ വീട്ടിൽ ഫരീദാബാദ് രൂപതയുടെ സഹായമെത്രാനാകും. ഭൂമി വിവാദമടക്കമുള്ള വിഷയങ്ങൾ പരിശോധിക്കുന്നതിനും പരിഹാര നടപടി സ്വീകരിക്കുന്നതിനും മെത്രാൻ സമിതിയെയും സിനഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഭൂമി വിൽപ്പനയിൽ റിയൽ എസ്റ്റേറ്റുകാരൻ സാമ്പത്തിക നട്ട ലക്ഷ്യമാക്കി പ്രവർത്തിച്ചത് തിരിച്ചറിയാൻ കർദിനാൾ ആലഞ്ചേരി അടക്കമുള്ളവർക്ക് കഴിഞ്ഞില്ലെന്നും ഇതിൽ വീഴ്ച പറ്റിയെന്നും സിനഡ് വിലയിരുത്തി. എന്നാൽ മെത്രാൻ അടക്കം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടില്ലെന്ന് സിനഡ് ആവർത്തിച്ചു. വ്യാജരേഖ കേസിൽ ഉറവിടം കണ്ടെത്തണമെന്ന് പറഞ്ഞ സിനഡ് സിനഡിന്റെ നിർദ്ദേശപ്രകാരം നൽകിയ മൊഴി തിരുത്തുന്നതിൽ ബാഹ്യ ഇടപെടലുണ്ടായെന്ന് വിലയിരുത്തി. AMT ഇന്ത്യൻ കാത്തലിക് ഫോറം അടക്കമുള്ള സംഘടനകളെ സഭാവിരുദ്ധ സംഘടനയായും സിനഡ് പ്രഖ്യാപിച്ചു. കൊച്ചിയിൽ നിന്നും NK ഷിജു, ഏഷ്യാനെറ്റ് ന്യൂസ്.